നമ്മൾ ഇന്ന് വായിച്ചു കേട്ട വചനഭാഗം ബെത്സയിദ കുളക്കരയിലെ അത്ഭുതകരമായ രോഗശാന്തിയാണ്. അവിടെ ഒരു മനുഷ്യൻ തളർവാദ രോഗിയാണ്. ഈ തളർവാദ രോഗി തളർവാദം പിടിപെട്ട് കിടക്കുന്നു. ഭാര്യയും മക്കളും കൂടെ അയാളെ ഉള്ള സ്ഥലത്തെല്ലാം കൊണ്ടുപോയി കാണും. ഒരു രക്ഷയിൽ അവസാനം ബെത്സയിദ കുളക്കരയിലെത്തി. ഈ ഒരു വചനഭാഗം ഒത്തിരിയേറെ പ്രത്യേകതകളുണ്ട്. കാരണം കർത്താവ്, നമ്മുടെ കർത്താവ് ഒറ്റയ്ക്കാണ് അവിടെ എത്തുന്നത്. ശിഷ്യന്മാരൊന്നും കൂടിയില്ല, ഒറ്റയ്ക്ക് അവിടെ എത്തുകയാണ്. ആരെ തേടിയാണ്? ഈ മനുഷ്യനെ മാത്രം തേടിയാണ് അദ്ദേഹം ചെല്ലുന്നത്. നമ്മുടെ കർത്താവ് ബെത്സയിദ കുളക്കരയിൽ പോയി വേറെ ആരെയും സുഖപ്പെടുത്തിയില്ല. സുഖപ്പെടുത്തിയിരുന്നെങ്കിൽ അതിൻ്റെ തൊട്ട് ചേർന്നുള്ള ഭാഗത്ത് അത് പറഞ്ഞേനെ. കാരണം ഈ മനുഷ്യനെ സാപത്തിൽ സുഖപ്പെടുത്തിയത് എന്തിനാണ് എന്നുള്ള ചർച്ചയാണ് പിന്നീടുള്ള വചനഭാഗത്തിൽ, യോഹന്നാന്റെ സുവിശേഷം 5. അപ്പോൾ ഇയാളെ മാത്രമേ സുഖപ്പെടുത്തിയുള്ളൂ. ബെത്സയിദ കുളക്കര നിറയെ രോഗികളായിരുന്നു, എന്നിട്ടും ഈ മനുഷ്യനെ മാത്രമേ കർത്താവ് സുഖപ്പെടുത്തിയുള്ളൂ. നമുക്കും കൂടി ഇച്ചിരി സങ്കടം വരും. രണ്ടുമൂന്ന് പേരെ കൂടെ സുഖപ്പെടുത്തിയിട്ട് പോരെ, ഏതായാലും വന്നതല്ലേ അല്ലേ. എന്നിട്ട് സാധാരണ കർത്താവിൻ്റെ പിന്നാലെ എല്ലാവരും സൗഖ്യം തരണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇത് അങ്ങോട്ട് എന്ന് ചോദിക്കുകയാണ്, നിനക്ക് സൗഖ്യം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടെന്ന് ചാടി പറയണ്ടേ? അവൻ പറയുന്ന എന്താ? അവൻ പറയുന്ന ആഗ്രഹമുണ്ടെന്നല്ല, മറിച്ച് വെള്ളമിളകുമ്പോൾ കുളത്തിലേക്ക് ഇറക്കാൻ എനിക്ക് ആരുമില്ല. ഇതാണ് ഇവൻ പറയുന്നത്, എനിക്ക് ആരുമില്ല. ഒരു വല്ലാത്ത നിരാശയുടെ അനുഭവത്തിൽ ഈ മനുഷ്യൻ ബെത്സയിദ കുളക്കരയിൽ കിടക്കുകയാണ്. അവന് പ്രത്യാശയോടുകൂടി എനിക്ക് സൗഖ്യം പ്രാപിക്കണം കേട്ടോ എന്ന് പറയാനും മാത്രമുള്ള ഒരു ഒരു പ്രത്യാശ പോലും ഇല്ല. ആരുമില്ല എന്നുള്ള വലിയ വേദനയിൽ ഈ മനുഷ്യൻ അങ്ങ് കിടക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ആ വേദന ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടായിട്ടുണ്ടാവും ജീവിതത്തിൽ എപ്പോഴെങ്കിലൊക്കെ. ഓ, നമുക്കാരാ ഉള്ള നമ്മുടെ കൂടെ ഒന്നും ആരുമില്ല. കല്യാണമൊക്കെ കഴിച്ച് 10-30 വർഷമായാലും നമുക്ക് തോന്നും നമുക്ക് ആരുമില്ല. കെട്ടിയവനും ഇല്ല, കെട്ടിയവളും ഇല്ല, പിള്ളേർ അവരുടെ വാട്ടിന് പോയി, നമുക്കാരുമില്ല. അത് നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ തോന്നാൻ സാധ്യതയുള്ളതാണ് കേട്ടോ. കല്യാണ വിവാഹിതർക്കൊക്കെ അത് തോന്നാൻ സാധ്യതയുണ്ട്. ഏകാന്തതയുടെ നിമിഷങ്ങളിലൂടെയൊക്കെ നിങ്ങളെല്ലാം കടന്നു പോകുന്നതാണ്. ആരുമില്ല. സത്യം പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു നന്മ എന്താ? ഞങ്ങളുണ്ട് കേട്ടോ എന്നുള്ളൊരു രീതിയിൽ കൂടെ നിൽക്കുക അല്ലേ. അതാണ് ഏറ്റവും പ്രധാനം, കൂടെ നിൽക്കാനായിട്ട് സാധിക്കുക. അതിനു പറ്റി ആൾക്കാരെ കിട്ടണമെന്നില്ല കേട്ടോ. കാരണം എല്ലാവർക്കും ആ ഒരു ഒരു മാനസികാവസ്ഥയൊന്നുമില്ല ഒന്ന് പിന്തുണയ്ക്കാൻ, വൈകാരികമായിട്ടൊരു പിന്തുണ കൊടുക്കാൻ, ഒന്ന് കൂടെ നിൽക്കാൻ. യഥാർത്ഥത്തിൽ അതൊക്കെയല്ലേ ആത്മീയത എന്നൊക്കെ പറയുന്നത്. അത് നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് ആത്മീയത എന്നൊക്കെ ഓർത്ത് ജീവിക്കുകയാണ്. അപ്പോൾ ആ ഏകാന്തതയുടെ അനുഭവങ്ങൾ അച്ഛന്മാർക്കും കാണും, എത്രമാർക്കും കാണും എന്നാണ് എൻ്റെ ചിന്ത. അച്ഛന്മാർക്കും ഉണ്ട് ഈ ഏകാന്തത, എന്നെ ഇടവക്കാർക്കോ അവർക്കൊന്നും നമ്മളെ ഒന്നും വേണ്ടടാവുകയും അവർക്കൊക്കെ അവരുടെ കാര്യം എന്നുള്ള രീതിയിൽ അച്ഛന്മാരും സങ്കടപ്പെടുന്നുണ്ടാവും, എത്രാന്മാരും അതിനേക്കാളും സങ്കടപ്പെടുന്നുണ്ടാവും. എന്താണ്? ആരുമില്ല. കാരണം നമ്മളോട് വളരെ അകന്നു നിന്നേ മനുഷ്യർ ഇടപെടുന്നുള്ളൂ. നമ്മുടെ സ്വന്തം എന്നൊക്കെ കരുതുന്നവർ പോലും എത്രാൻ കുപ്പായത്തിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അവരും ശകലം അകൽച്ച പാലിക്കാൻ തുടങ്ങും. നമുക്കതൊരു സങ്കടമാണ് ആദ്യമൊക്കെ. അപ്പോൾ ഈ ആരുമില്ല എന്നുള്ളൊരു വേദന എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ കൊച്ചു പിള്ളേർക്ക് വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ അടുത്ത നാളിൽ ഞങ്ങളുടെ സിസ്റ്റേഴ്സ് ഒരു സ്കൂളിൽ കൗൺസിലിങ്ങിന് പോയിട്ട് വന്നപ്പോഴത്തേക്കും പറഞ്ഞു, എൻ്റെ പിതാവേ ഈ പിള്ളേരെ കൊണ്ട് തോറ്റു. അയന 5-ാം ക്ലാസ്സുകാരൻ 4-ാം ക്ലാസ്സുകാരിക്ക് 500 രൂപ സമ്മാനം കൊടുത്തിരിക്കുന്നു. എന്തിനാ? അവൻ്റെ കൂടെ പിക്നിക്കിന് പോകാൻ. ആഹാ. എന്നിട്ട് അവന് അത് അവനത് എവിടെ നിന്ന് എടുത്തു? അവൻ അപ്പൻ്റെ പോക്കറ്റിൽ നിന്ന് മോഡിച്ചാണ് കൊടുത്തിരിക്കുന്നത് 4-ാം ക്ലാസ്സുകാരിക്ക്. അവനെ ചോദ്യം ചെയ്തപ്പോൾ അവനും പറഞ്ഞു, അത്രേ എനിക്കും ആരെങ്കിലുമൊക്കെ വേണ്ടതെന്ന്. 5-ാം ക്ലാസ്സുകാർ പണ്ടൊക്കെ ഇച്ചിരി കൂടെയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നല്ലേ, ഇപ്പോൾ എല്ലാം വളരെ മുമ്പെയാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ട് ഈ സങ്കടം കേട്ടോ. കൊച്ചു പിള്ളേർക്കും ഒക്കെ ഉണ്ട്, ആരുമില്ല ആരുമില്ല, ഞങ്ങൾക്ക് ആരുമില്ല. പപ്പായും മമ്മിയും ഒക്കെ ചുമ്മാ അവരുടെ കാര്യം പറഞ്ഞുകൊണ്ട് നടക്കുക, ഞങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ ആളില്ല എന്നൊക്കെ പറയുന്ന കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ കാണും. അത് അവരുടെ കൂടെ അല്പസമയമൊക്കെ ചെലവഴിക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു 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 ഹൃദ്യതയൊക്കെ ആ പിള്ളേർക്ക് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ വലിയ വലിയ കാര്യങ്ങളെല്ലാം ചെയ്ത് നടക്കുക, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ അല്പസമയം ഇരിക്കുന്നില്ല, അതുങ്ങളെ ഇച്ചിരി സമയം ഇരുന്ന് മടിയിലൊന്നും കിടത്തുന്നില്ല. അവർക്ക് അതൊക്കെ ഭയങ്കര കൊതിയാ. അതുപോലെ അവരെ ഒരു ഒരു ഇച്ചിരി സ്നേഹമായിട്ട് അവരോട് വർത്തമാനം പറയുന്നില്ല. അതൊക്കെ അവരുടെയും ദുഃഖമാണ്. അപ്പോൾ ഈ ആരുമില്ല എന്നുള്ളൊരു ദുഃഖം അതൊരു വലിയ തളർച്ചയാണ്. ആരുമില്ല, ആ ദുഃഖത്തിലാണ് ഈ മനുഷ്യൻ കിടക്കുന്നത് ബെത്സയിദ കുളക്കരയിൽ. എത്ര വർഷമായി? 38 വർഷമായി. എനിക്ക് തോന്നുന്നു നമ്മളുമൊക്കെ ഈ പലതരത്തിൽ തളർന്നു കിടക്കുന്നവരാണ്. വർഷത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപക്ഷെ ഇയാൾക്ക് എല്ലാവരും ഉണ്ടായിരുന്നിരിക്കണം, ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കണം. ഒരു ദിവസം
ഭാര്യ പറഞ്ഞു കാണും മനുഷ്യനെ പ്ലാവെ കയറി രണ്ട് ചക്കയൊക്കെ ഇട് നമുക്ക് പിള്ളേർക്ക് ചക്കപ്പുഴുക്കൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞാണ് കയറി കാണും വാണ്ട് താഴെ വീണു തളർന്നു പോയി. പിന്നെ ഭാര്യയും മക്കളും കൂടെ ഇയാളെ കൊണ്ടുപോകുന്ന സ്ഥലത്തെല്ലാം കൊണ്ടുപോയി, ആശുപത്രികളിലെല്ലാം കൊണ്ടുപോയി, രക്ഷയില്ല. സിദ്ധവൈദ്യന്മാരുടെ അടുത്ത് കൊണ്ടുപോയി, രക്ഷയില്ല. ആശുപത്രികളിൽ പിന്നെ ധ്യാന കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി, രക്ഷയില്ല. ഒരിടത്തും രക്ഷയില്ല. അപ്പോഴാണ് ആരോ പറഞ്ഞത് ബെത്സയ്ദ എന്ന് പറയുന്ന ഒരു കുളമുണ്ട്, അവിടെ ആഴ്ചയുടെ മാസത്തിൻ്റെ ആദ്യ ദിവസം മാലാഖ വന്ന് വെള്ളം കലക്കും. വെള്ളം ഇളകിക്കഴിഞ്ഞാൽ ആദ്യം ഇറങ്ങുന്നയാൾ സുഖം പ്രാപിക്കും. നമ്മളൊക്കെ കുളം കലക്കലിൽ ഭയങ്കര വിരുദ്ധന്മാരുണ്ട്. പക്ഷെ നമ്മളൊക്കെ കുളം കലക്കിയാൽ ജന്മത്തവിടുന്ന് പിന്നെ ആരും കുളം വെള്ളം കുടിക്കുകയില്ല. മാലാഖ വന്ന് കുളം കലക്കിയാൽ അവിടെ സൗഖ്യം പ്രാപിക്കും. അതാണ് നമ്മളും മാലാഖമാരും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഏതായാലും ഇതൊക്കെ കേട്ടപാടെ പിള്ളേർക്കൊക്കെ ഉത്സാഹമായി. എന്നാ പപ്പ സുഖവും പ്രാപിക്കും, നമുക്ക് മാലാഖയൊക്കെ ഒന്ന് കാണാം, അപ്പോൾ ഒരു പിടിക്ക് രണ്ട് പക്ഷി പോയേക്കാം എന്നൊക്കെ പറഞ്ഞു എല്ലാവരും കൂടെ കൊണ്ടുപോയി അവിടെ ഇട്ടു. ആദ്യത്തെ പ്രാവശ്യം വെള്ളമിളകി, ഈ മനുഷ്യനെ എല്ലാവരും കൂടെ എടുത്ത് വെള്ളത്തിലിട്ടു. വെള്ളത്തിലിട്ടത് മിച്ചം വേറെ ആരാണ്ടൊക്കെ കുളിച്ച് കയറി സൗഖ്യപ്പെട്ടു പോയി. ഇയാളെ പിന്നെ എല്ലാവരും കൂടെ എടുത്ത് വീണ്ടും യഥാസ്ഥാനത്ത് കിടത്തി. ഒരു മാസം കഴിഞ്ഞു, അടുത്ത മാസവും ഇത് ഒരു രക്ഷയില്ല, പുള്ളിയെ വീണ്ടും തിരിച്ച് കിടത്തി. മൂന്നാമത്തെ പ്രാവശ്യം കഴിഞ്ഞ് തിരിച്ച് കിടത്തി. മൂന്നാമത്തെ പ്രാവശ്യം കഴിഞ്ഞാൽ ഭാര്യ പറഞ്ഞു, അതെ ഈ പിള്ളേർ ഇതുവഴി ഇങ്ങനെ നടക്കുക, അതുങ്ങൾ സ്കൂളിലൊക്കെ പോകട്ടെ, അതുങ്ങൾ പോട്ടെ, അതുങ്ങൾ വരും, ആ എന്നാൽ പൊക്കോളാൻ പറഞ്ഞു. പിന്നെ ഭാര്യയും പറഞ്ഞു, അതെ അവിടെ ഒരു പശുവൊക്കെ ഉണ്ട്, ഞാൻ അതിന് അയലോക്കത്ത് കൊണ്ട് കെട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാനും ഒന്ന് പോയിട്ട് ഞാൻ അടുത്ത മാസം കൃത്യമായിട്ട് ആ ഒന്നാം ദിവസത്തിന് മുമ്പ് വരാം. ഓ ഒന്നാം നീയും പൊക്കോ, അയലോക്കത്തുകാരെയൊക്കെ പറഞ്ഞ് ഏർപ്പെടുത്തി. ആദ്യമെല്ലാം കൃത്യം കൃത്യം ഭാര്യയും മക്കളൊക്കെ വരുമായിരുന്നു. പിന്നെ രണ്ടു മാസത്തിൽ ഒരിക്കലായി, പിന്നെ ആറു മാസത്തിൽ രണ്ടായി, പിന്നെ വർഷത്തിൽ മൂന്നായി, പിന്നെ രണ്ടു വർഷത്തിൽ ഒന്നായി, പിന്നെ രണ്ട് മൂന്ന് വർഷം കൂടിയിരിക്കുമ്പോൾ ഒന്നായി. ഇങ്ങനെ ഇപ്പം 38 വർഷമായി, ഇപ്പോഴാരും അയാളെ തേടി വരുന്നില്ല. പാവം ആ ദുഃഖത്തിലായിരിക്കും കർത്താവിനോട് പറയുന്നത്, സൗഖ്യം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? എനിക്ക് ആരും ഇല്ലല്ലോ, എന്നെ ഒന്ന് വെള്ളത്തിലേക്ക് ഇറക്കാൻ എനിക്ക് ആരുമില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ ഈ ഒരു വേദന കാണും, ആരുമില്ല എന്നുള്ള ഒരു വേദന. അത് ആരുമില്ല എന്നുള്ളൊരു വേദന, അതൊരു ഏകാന്തതയുടെ അനുഭവമാണ്. അത് ചിലർക്ക് ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും അവർക്ക് തോന്നും ആരുമില്ല എന്ന് തോന്നും. ചിലർ ഒത്തിരി പേരുണ്ട് കൂടെ, സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്, പക്ഷെ സ്നേഹം തിരിച്ചറിയാൻ പറ്റാത്ത മനുഷ്യരുണ്ട്. അവർക്ക് ഈ ഏകാന്തതയുടെ അനുഭവം ഉണ്ടാവും. അതാണ് ഒന്ന് ആദ്യത്തെ തളർച്ച എന്ന് പറയുന്നത്. നമുക്ക് ആരുമില്ല എന്നുള്ള ഒരു ഒരു അനുഭവത്തിൽ അങ്ങ് ജീവിക്കുക. കാരണം എന്താ? കൂടെയുള്ളവരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. സ്നേഹം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥകൾ എത്രയോ പേർക്കുണ്ടല്ലേ. സ്നേഹം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥകൾ, സ്നേഹം എന്താണെന്ന് തിരിച്ചറിയത്തില്ല. പണ്ട് ഒരു ഒരു സഹോദരി, അവരാണെങ്കിൽ നല്ല സാരിയൊക്കെ ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള സഹോദരിയാണ്, പുതിയ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ ആഗ്രഹമുള്ള ആളാണ്. പക്ഷേ പുള്ളിക്കാരത്തേക്ക് കിട്ടിയിരിക്കുന്ന ഭർത്താവ് ഒരു ബുദ്ധിജീവിയാകുന്നു. അദ്ദേഹത്തിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി പോലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. വലിയ വലിയ പുസ്തകങ്ങൾ വായിക്കുക, പത്രം ആദ്യം നേരെ പിടിച്ച് വായിക്കുക, പിന്നെ തലതിരിച്ച് പിടിച്ച് വായിക്കുക, എപ്പോഴും വായിക്കുക, വർത്തമാനം പറയാതിരിക്കുക, ഇത്യാദി സ്വഭാവമാണ് ഈ മനുഷ്യൻ്റേത്. അദ്ദേഹം എന്നാൽ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം കൃത്യം കൃത്യം ചെയ്യും. പക്ഷേ പുള്ളിക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയത്തില്ല, സ്നേഹ വർത്തമാനം പറയാൻ അറിയത്തില്ല, ഭാര്യയ്ക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ അറിയത്തില്ല, മക്കളോട് അടുക്കളയിരുത്തി കളിപ്പിക്കാൻ അറിയത്തില്ല. അങ്ങനെ ഒരു സാധനത്തെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ശരിക്കും എനിക്ക് തോന്നും വിവാഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം അല്ലേ. വളരെ വ്യത്യസ്തമായ വിചിത്രമായ സ്വഭാവമുള്ള രണ്ട് പേരെ കൂടി കർത്താവ് ഒരു ബലിവേദിയെ സാക്ഷിയാക്കി ഒരുമിച്ച് ചേർത്തിട്ട് അങ്ങ് വിട്ടേക്കുക, പിന്നെ അവർ പോയി ജീവിച്ചോണം. ഏതായാലും അവർ ഇവരിങ്ങനെ ഇരിക്കുന്നു. ഇവരാണെങ്കിൽ രാവിലെ നല്ല സാരിയൊക്കെ എടുത്ത്, പുതിയ സാരിയൊക്കെ എടുത്ത് രാവിലെ ഭർത്താവിൻ്റെ മുമ്പിൽ കൂടെ 5-6 പ്രാവശ്യം ഒരു നടപ്പൊക്കെ ഉണ്ട്. ഭർത്താവാണെങ്കിൽ പൊത്തവും വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇയാൾക്കൊരു സംശയം, ഇവളെന്തിനാണോ ഇങ്ങനെ നടക്കുന്നത്, അവിടെ അങ്ങനെ ഇരിക്കരുതോ, വെറുതെ എന്തിനാ ഈ എനർജി വേസ്റ്റ് ആക്കുന്നതെന്നുള്ളതാണ് പുള്ളിയുടെ ഒരു ചിന്ത. ഉടനെ അവൾ സഹി കേട്ട് അവസാനം ഇയാളോട് വന്ന് ചോദിക്കും, എങ്ങനെയുണ്ട്? ഇയാൾ ചോദിക്കും, എന്നതാ ഈ സാരി എങ്ങനെയുണ്ട്? ആ അത് ചോദിച്ചാൽ പോരെ, വെറുതെ ഇന്നലെ ഇങ്ങനെ നടക്കുന്ന പറയാം. അയാൾ ഓടി വന്ന് സാരി പിടിച്ച് നോക്കിയിട്ട് പറയാം, ഓ ഇതിൻ്റെ സ്റ്റഫ് അത്ര കൊള്ളത്തില്ലെന്ന്. സ്റ്റഫ് നല്ലതാണോ അല്ലയോ എന്ന് ഇയാളോട് ആരാ ചോദിച്ചത്? ഇയാളോട് ചോദിച്ചത് ഞാൻ ഈ സാരി ഉടുക്കുമ്പം എങ്ങനെയുണ്ട് ഇതാണ് അറിയേണ്ടത്. അത് പറയാൻ നമ്മുടെ ബുദ്ധിജീവിക്ക് കർത്താവ് കൃപ കൊടുത്തിട്ടില്ല. ബുദ്ധിജീവിക്ക് അതൊന്നും പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല. ആ അങ്ങനൊരു മനുഷ്യൻ. ഏതായാലും അദ്ദേഹം രണ്ടുപേരും ഓഫീസിൽ പോകുന്നു. ഓഫീസിൽ ചെല്ലുമ്പോൾ നമ്മുടെ പൂമ്പാറ്റ സഹോദരിക്ക്
പ്രോത്സാഹിപ്പിക്കാനായിട്ട് അവിടെ ഒരു ഒരു ലോലൻ ചേട്ടനുണ്ട് അവിടെ ഓഫീസിൽ. ഓ എന്നതാ സാരി, ഇതാണ് സാരി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ. അപ്പോൾ ലോലൻ ചേട്ടന് കൊടുക്കാൻ സ്പെഷ്യൽ കരിമീൻ ഫ്രൈയുമായിട്ടാണ് പോയിരിക്കുന്നത്. കെട്ടിയവന് മത്തിയാണ് കൊടുത്തു വിട്ടിരിക്കുന്നത്. പുള്ളിയാണെങ്കിൽ ഗൂഗിളിൽ നോക്കി മത്തിയാണ് ഏറ്റവും പോഷകാഹാരം ഉള്ളതെന്ന് കണ്ടുപിടിച്ച് പുള്ളിക്ക് എല്ലാ ദിവസവും മത്തി മതി. നമ്മുടെ കെട്ടിയവന് മത്തി മതി, വേറെ റൊമാൻറ്റിക് സംഭവങ്ങളൊന്നും അങ്ങേർക്ക് വേണ്ട. അതേസമയം നമ്മുടെ ലോലൻ ചേട്ടന് നല്ല മീനൊക്കെ കിട്ടിയാൽ കൊള്ളാം, അത് പുള്ളി കൊടുക്കും. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെ കാര്യമായിട്ടൊക്കെ അങ്ങനെ പോകുന്നു. ഇയാൾക്കാണെങ്കിൽ ഒരു പരാതിയില്ല. ആർക്കാ? നമ്മുടെ ബുദ്ധിജീവി ഭർത്താവിന് ഒരു പരാതിയില്ല. അയാൾക്ക് ഒരു പ്രശ്നവും ഇല്ല. അയാൾ വളരെ ഹാപ്പിയായിട്ട് അയാൾ പോവുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ പൂമ്പാറ്റയ്ക്ക് അസുഖം പിടിച്ചു. അസുഖം പിടിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായി. അഡ്മിറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും പൂമ്പാറ്റ നമ്മുടെ ലോലന് മെസ്സേജ് അയച്ചു. എന്നതാ? റൂം നമ്പർ 102 visiting hours 4 to 6 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജൊക്കെ അയച്ചു. എല്ലാ ദിവസവും മെസ്സേജ് അയച്ചു. ലോലം വന്നൊന്നുമില്ല കേട്ടോ. പുള്ളി വേറെ കരിമീനൊക്കെ തേടിപ്പോയി. പുള്ളിയെ ഒന്നും ആ വഴിക്ക് കിട്ടുമോ? കൊള്ളാം. പുള്ളി ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലും വർത്തമാനം പറയുക, ഡയലോഗ് അടിക്കുക, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ ചുമ്മാ ഇങ്ങനെ നടക്കുന്ന. പക്ഷേ നമ്മുടെ കെട്ടിയോൻ രാവിലെ പിന്നെ പുട്ടും കടലയുമായിട്ട് വരും, കട്ടൻ ചായയായിട്ട് വരും. ഉച്ചയാകുമ്പോൾ പൊടിയരി കുഞ്ഞിയും ചമ്മന്തിയുമായിട്ട് വരും. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീണ്ടും കട്ടൻ ചായയും റിസ്ക്കുമായിട്ട് വരും. വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും പൊടിയരി കുഞ്ഞിയും. ഡോക്ടറോട് ചോദിച്ച് കൃത്യമായി ഡോക്ടർ പറയുന്ന ഭക്ഷണവുമായി ഇയാളെല്ലാ നേരത്തും വരും. എന്നാൽ ഇത് കഴിച്ചോ എന്ന് ചോദിക്കാനുള്ള കൃപ കർത്താവ് അയാൾക്ക് കൊടുത്തിട്ടില്ല. നീ സുഖമായോ എന്ന് ചോദിക്കാനുള്ള കർത്താവ് അയാൾക്ക് കൊടുത്തിട്ടില്ല. പാവത്തന. ഏതായാലും അന്നോടുകൂടി നമ്മുടെ പൂമ്പാറ്റ ഒരു പാഠം പഠിച്ചു. കെട്ടിയോനാണ് എന്നോട് സ്നേഹം. കെട്ടിയോനാണ് സ്നേഹം കേട്ടോ. സ്നേഹം പ്രകടിപ്പിക്കുന്നവർക്ക് മാത്രമേ സ്നേഹമുള്ളൂ എന്നുള്ളതല്ല. ആവശ്യ നേരത്ത് കൂടെ നിൽക്കുന്നവനാണ് എന്നോട് സ്നേഹമുള്ളത്. അത് അയാൾക്ക് ചിലപ്പോൾ, അയാൾ ചിലപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ പെരുമാറുന്നുണ്ടാവില്ല, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ സ്നേഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ എൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ, എൻ്റെ കുടുംബത്തെ സുരക്ഷിതമാക്കാൻ അയാൾ ആവശ്യമുള്ളതെല്ലാം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അയാളുടെ ഉള്ളിൽ, അവളുടെ ഉള്ളിൽ ഒരു പുതിയ ചിന്ത വരികയാണ്. അതായത് സ്നേഹം ഇതാണ്, കൂടെ നിൽക്കുന്നതാണ് സ്നേഹം. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, ഏകാന്തത നമ്മൾക്കുണ്ടാകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം നമുക്ക് നമ്മളോട് സ്നേഹം ഉള്ളവരില്ലാഞ്ഞിട്ടല്ല, ഉള്ള സ്നേഹത്തെ നമ്മൾ തിരിച്ചറിയാതെ ഇല്ലാത്ത സ്നേഹം ഉണ്ടെന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ ആരാണ്ടടയൊക്കെ പുറകെ നടക്കുക, ആരാണ്ടടയൊക്കെ പുറകെ നടക്കുക. അതേസമയം ഇപ്പോൾ തന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട്, നമ്മുടെ ജീവിത പങ്കാളിയുണ്ട്, നമ്മുടെ മാതാപിതാക്കളുണ്ട്, നമ്മുടെ സഹോദരങ്ങളുണ്ട്, നമ്മുടെ ഇടവകയിലെ വ്യക്തികളുണ്ട്, അച്ഛന്മാരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, ഒത്തിരി പേരുണ്ട് നമ്മളെ സ്നേഹിക്കുന്നവർ. നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. പക്ഷെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഒറ്റയ്ക്കാണ് എന്നങ്ങ് തോന്നുകയാണ്. നമുക്കാണെങ്കിലും പലപ്പോഴും ഈ സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും നേരെ ചൊവ്വെ പ്രകടിപ്പിക്കാനൊന്നും അറിയാൻ വയ്യാത്ത ഒത്തിരി മനുഷ്യർ നമ്മുടെ കൂട്ടത്തിലുണ്ട് താനും. ഞാനൊരിക്കലൊരു ഒരു ഇടവകയിൽ ഇരിക്കുമ്പോഴത്തേക്കും അവിടെ ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു. അന്ന് ഞാൻ കൊച്ചച്ഛനാ, 23 വർഷം മുമ്പുള്ള സംഭവം. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛനീ വെല്ലിമിച്ചിമാരുടെ എല്ലാം വലിയ സുഹൃത്താന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഓ, അവനെന്നെ കളിയാക്കുക. ആ, ഞാൻ പറഞ്ഞു അതെ, എനിക്കിപ്പോൾ എന്നാ എൻ്റെ അമ്മച്ചിയെ ഒന്ന് മാനസാന്തരപ്പെടുത്താവോ? നിങ്ങൾ വലിയ ലോഹിക്കാരല്ലേ. ഞാൻ ചോദിച്ചു, നിൻ്റെ അമ്മ എന്തിനാ സുഖമല്ലോ മാനസാന്തരപ്പെടുത്തുന്നത്? നിന്നെ ഒന്ന് മാനസാന്തരപ്പെടുത്തും. നിന്നെ ഇപ്പോൾ പള്ളി കാണുന്നല്ലോ, നീ അവന് ജോലിയൊക്കെ കിട്ടിയപ്പോൾ അവൻ വരുന്നില്ല. അതല്ല, ഞാൻ ഇങ്ങനെ ജോലിയൊക്കെ ആയതുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് പള്ളിയിലൊക്കെ വരാൻ ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ അമ്മയെ കൊണ്ട് ഒരു രക്ഷയില്ല. ഞാൻ ചെന്നാ പറ്റി ആ അമ്മ എല്ലാവരോടും വഴക്ക, എന്നോട് മാത്രം. ഓ, 7 മക്കളുള്ള വീട്ടിലെ അമ്മച്ചിയാണ്. അമ്മച്ചിക്ക് എല്ലാവരോടും വഴക്കാണ്. അമ്മച്ചിക്ക് അമ്മച്ചി ഒത്തിരി മക്കളെ ഒറ്റയ്ക്ക് വളർത്തിയാണ്. ഭർത്താവൊക്കെ നേരത്തെ മരിച്ചു പോയതാണ്. അപ്പോൾ അങ്ങനെ, പക്ഷേ എല്ലാവരോടും വഴക്ക് പിടിക്കും. അതുകൊണ്ട് അമ്മച്ചിയെ പേടിച്ച് മക്കളെല്ലാം മിനിമം 50 കിലോമീറ്റർ എങ്കിലും ദൂരെ വീട് വെച്ച് താമസിക്കുകയാണ്. അമ്മ ഒരു വണ്ടി കയറിയൊന്നും അവിടെ ഉടനെ അങ്ങ് എത്തരുത്, ഇച്ചിരി കഷ്ടപ്പെട്ടേ വരാവുള്ളൂ. രാവിലെ പുറപ്പെടുമ്പോഴേ അവർക്ക് അറിവ് കിട്ടണം, വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്ന് ഒരുങ്ങിയിരിക്കാം, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഒരുങ്ങിയിരിക്കാം. അങ്ങനെ അവ താമസിക്കുകയാണ്. ഇളയവനോട് വലിയ സ്നേഹമായിരുന്നു, അവൻ പെണ്ണ് കെട്ടിയിട്ടില്ല, അതുകൊണ്ട് അവൾ വലിയ സ്നേഹമായിരുന്നു. അവനും ആയിരുന്നു കൂടെ. കഷ്ടകാലത്തിന് അവൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചതാണെങ്കിലും അവനെപ്പോലെ തന്നെ ബിടെക്കുകാരിയാണ് കെട്ടിയിരിക്കുന്നത്, എഞ്ചിനീയറാണ്.
അമ്മച്ചിയുടെ വിദ്യാഭ്യാസം സർക്കാരിന് പോലും അറിയത്തില്ല എത്ര ക്ലാസ് പഠിച്ചെന്ന്. അമ്മച്ചി ഏതായാലും ഈ മരുമോളെ ഒന്ന് നോക്കി, ഒരു ഒന്ന് രണ്ടാഴ്ചയെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് പറ്റിയാൽ, കാരണം അവൾ വലിയ പരിഷ്കാരിയാണ്, ഞാൻ ചെയ്യുന്നൊന്നും അവൾക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. ഉടനെ അമ്മ കൽപ്പന കൊടുത്തു, ഇവളെയും കൊണ്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ആ ഒന്നുകിൽ നീ ഇവളെയും കൊണ്ട് ഇറങ്ങിക്കോ, അല്ലെങ്കിൽ ഞാൻ എവിടെങ്കിലും പോകുന്നു പറഞ്ഞു അമ്മ. അമ്മമാർക്കൊക്കെ പഴയ അമ്മച്ചിമാരൊക്കെ അല്ലേ, അവർക്കൊക്കെ അങ്ങനെയൊക്കെ പറയാനും അറിയത്തുള്ളൂ. ഇവനാകപ്പാടെ ധർമ്മസങ്കടത്തിലായി. സഹോദരന്മാരൊക്കെ അറിഞ്ഞപ്പോൾ അവർക്ക് വിഷമമായി. അമ്മയെ നോക്കുകയും വേണം, എന്നാൽ സമാധാനവും വേണം. അവരെന്നെ അടുത്തു, അമ്മയുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഒരു വീടൊക്കെ വാടകയ്ക്കെടുത്ത് കൊടുത്തിരിക്കുകയാണ് മകന് ഇവന് താമസിക്കാനായിട്ട്. അങ്ങനെ താമസിക്കുകയാണ്. എനിക്കിത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം വന്നു. നമ്മുടെ ഇടവകയിൽ ഇത്രയും പ്രമാദമായ സംഭവം നടന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഈ അമ്മച്ചിയെ ഒന്ന് മാനസാന്തരപ്പെടുത്തിയേക്കാവുന്ന ഓർത്ത് ഞാൻ ഒരു ദിവസം നേരത്തെ കുടുംബ കൂട്ടായ്മയൊക്കെയുള്ള ഒരു ദിവസം അവരുടെ വീട്ടിൽ ആദ്യമേ അങ്ങോട്ട് പോയി. കാരണം മാനസാന്തരപ്പെടുത്തയച്ച സമയമാണ്, സാധാരണ ടൈപ്പ് അമ്മച്ചിയില്ല. ഞാൻ ചെന്നപ്പോഴത്തേക്ക് അമ്മച്ചി ആ ചട്ടയും മുണ്ടൊക്കെ കൊടുത്ത് അമ്മച്ചിയാണ്. ആ മുണ്ടൊക്കെ അങ്ങോട്ട് തീർത്ത് കയറ്റി മടലൊക്കെ ഓടിച്ച് വിറകാക്കുന്ന സമയത്താണ് ഞാൻ ചെന്നത്. നല്ല കാര്യപ്രാപ്തിക്കാരി അമ്മച്ചിയാണ്. എന്നെ കണ്ടപാടെ ഇങ്ങോട്ട് വരികയും, ഓ കൊച്ചച്ചൻ ഞങ്ങളുടെ വഴിയൊക്കെ അറിയാമോ എന്ന് ചോദിക്കുകയും അകത്തോട്ട് കയറ്റി എന്നെ ആപാദ ചൂടം നോക്കിയിട്ട് അഞ്ചാറ് ഇടി എൻ്റെ കൈക്കിട്ടു. എന്നിട്ട് എന്നോട് പറയാം, കൊള്ളാം കേട്ടോ, നല്ല തടിയാ. അപ്പം അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ശാരീരിക ഉപദ്രവം ഉണ്ടാവും, ഇടി കടി ഈ പിച്ച് മാന്തം ഒക്കെ ഉണ്ടാവും, സൂക്ഷിച്ചോണം എൻ്റെ അച്ഛാ, ഏതായാലും ദൈവകൃപയാൽ എന്നെ ഇടിക്കുക മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ എന്നെ ഒരു തരത്തിൽ ഉന്തിയും തള്ളിയും എല്ലാം ഇടയ്ക്കിടയ്ക്ക് നടുവിനിട്ട് രണ്ട് കുത്തും ഒക്കെ തന്ന് എന്നെ അകത്ത് കയറ്റുകയാണ്, മുറി മുറി വീടിനകത്ത് കയറ്റിയ. അപ്പോൾ ആ കൂട്ടത്തിൽ എല്ലാവരെയും കുറ്റം പറയാൻ തുടങ്ങി. ആ പള്ളിയിലിരുന്ന അത് 100-200 വർഷമായ പള്ളിയാണ്. ആ പഴയ വികാരിച്ചന്മാരെ ഉൾപ്പെടെ എല്ലാവരെയും ചീത്ത പറയാൻ തുടങ്ങി. അവരൊന്നും ശരിയല്ല എന്നെല്ലാം പറഞ്ഞ് തുടങ്ങി. അപ്പം മാനസികമായ ഒരു പീഡനമുണ്ട്. അതെല്ലാം കഴിഞ്ഞ് മൂന്നാമത്തേതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എന്താണ്? നല്ല ഒന്നാന്തരം കിഴക്കൻ കപ്പയും കോഴിക്കറിയും, നാടൻ കോഴിക്കറിയും. എന്നാ ടേസ്റ്റ്! 23 വർഷങ്ങൾക്ക് ഇപ്പുറത്ത് എൻ്റെ നാവിൽ അതുണ്ട് കേട്ടോ. എന്നിട്ട് അന്നേരത്തേക്കും ആ സിസ്റ്റേഴ്സിനെ കുറ്റം പറയാൻ പുള്ളിക്ക് മറന്നു പോയായിരുന്നു. എന്നിട്ട് എനിക്ക് രണ്ട് ഉന്തും കൂടെ തന്നിട്ട്, കഴിക്കുക കഴിക്കുക, കന്യാസ്ത്രീകളൊക്കെ വല്ലതും തരുമോ, ഭക്ഷണം ഉണ്ടാക്കി തരാൻ അവർക്കറിയാമോ എന്ന് ചോദിച്ചാൽ അവരെയും കുറ്റം പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ പാവം അമ്മച്ചിക്ക് സ്നേഹിക്കാൻ അറിയാവുന്നത് എങ്ങനെയാ? ആദ്യം ശാരീരിക ഉപദ്രവം, പിന്നെ മാനസിക ഉപദ്രവം, പിന്നെ നല്ല ഭക്ഷണം. എനിക്കതിൻ്റെ ഓർഡർ കൃത്യമായി മനസ്സിലായതുകൊണ്ട് ഞാൻ വികാരിച്ചനറിയാതെ ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിൽ പോവുകയും ആദ്യത്തെ രണ്ട് ഘട്ടത്തിൽ സഹിച്ചു നിൽക്കുകയും മൂന്നാമത്തെ ഘട്ടത്തിൽ മഹത്വം പ്രാപിക്കുകയും ചെയ്യുമായിരുന്നു. അവസാനം ഇവൻ എന്നോട് പിണങ്ങി, എന്നാ ഓ അച്ഛനിപ്പോൾ അകത്തയാളായി, നിങ്ങൾ ഈ കപ്പയും കോഴിയും കണ്ട് അകത്തയാളായി, ഞാനിപ്പോഴും പുറത്തോട്ട് നടക്കുക. ഞാൻ പറഞ്ഞടാ, ദൈവം നിനക്ക് ബുദ്ധി തന്നിരിക്കുന്നത് റോക്കറ്റ് ഉണ്ടാക്കാനും കമ്പ്യൂട്ടർ ഉണ്ടാക്കാനും മാത്രമല്ല, പിന്നെ എന്തോതിനാ? നിൻ്റെ അമ്മ നിന്നെ എങ്ങനെയാ സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ. ഉടനെ ഞാൻ ചോദിച്ചു, എങ്ങനെയാ സ്നേഹിക്കുന്നത്? ഞാൻ പറഞ്ഞു, അതിങ്ങനെയൊക്കെയാണ്, അമ്മ ശാരീരിക ഉപദ്രവമൊക്കെ കാണും സഹിക്കണം, മാനസിക ഉപദ്രവം കാണും സഹിക്കണം, പിന്നെ അമ്മ നിന്നെ അടുക്ക പിടിച്ചിരുത്തി നല്ല ഭക്ഷണമൊക്കെ തരുന്നില്ലേ, അതങ്ങോട്ട് തിന്ന് അമ്മയുടെ സ്നേഹമൊക്കെ തിരിച്ചാണ്. ഉടനെ അവൻ പറയും, എൻ്റെ അച്ഛ ആദ്യത്തെ രണ്ട് ഘട്ടത്തിൽ സഹിച്ചു നിൽക്കാൻ ആരെക്കൊണ്ട് പറ്റും, മക്കളെല്ലാത്തേ പോയി, ഓടിപ്പോയത് കണ്ടില്ലേ. പക്ഷേ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഈ അമ്മച്ചിക്ക് ഇങ്ങനെയേ സ്നേഹിക്കാൻ അറിയത്തുള്ളൂ. ഞാൻ ഈ അമ്മച്ചിയോട് ചോദിക്കാമായിരുന്നല്ലോ, ഇവിടെ അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മച്ചി ഈ മക്കളോടൊക്കെ ഒന്ന് വഴക്ക് പിടിക്കായിരുന്നു ഇരുന്നു കൂടെ. ഉടനെ അമ്മച്ചി വീണ്ടും മുണ്ടെല്ലാം തെറുത്ത് കയറ്റി സംഹാര രുദ്രയായി എൻ്റെ നേരെ തിരിഞ്ഞു. അച്ഛാ ഈ ഇടവക്കാരാരേലും ഞാൻ കുഴപ്പക്കാരിയാന്ന് അച്ഛനോട് ഇതുവരെ മറുപടി പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ല, ആരും പറഞ്ഞിട്ടില്ല. ആ പിന്നെ ആരാ അച്ഛനോട് പറഞ്ഞേ? ഞാൻ പറഞ്ഞു, അമ്മച്ചിയുടെ മക്കള് ആ അവന്മാരോട് പറഞ്ഞേര് ഞാൻ ഇനിയും വഴക്ക് പിടിക്കുന്നു. അച്ഛാ അവന്മാരൊക്കെ എൻ്റെ മക്കളാണ്, ഞാൻ കട്ടപ്പെട്ട അവനെയൊക്കെ വളർത്തിയത്. ഈ പാവ അമ്മ മക്കളുടെ മേലെ ആധിപത്യം പുലർത്താൻ ശ്രമിക്കുന്ന ഒരു വഴിയാണ് ഈ വഴക്കുകൾ. വഴക്ക് പിടിച്ചുകൊണ്ട് സ്നേഹിക്കുന്ന അമ്മച്ചി എനിക്കൊരു പുതിയ ഉൾക്കാഴ്ചയായിരുന്നു. ചിലർക്ക് സ്നേഹവർത്തമാനം പറഞ്ഞ് സ്നേഹിക്കാൻ അറിയത്തില്ല, ചിലർ പിണങ്ങിയിരുന്നാണ് സ്നേഹിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ, നിങ്ങൾ ഒത്തിരി നാൾ കൂടി ഒരാളെ ഫോൺ വിളിക്കുമ്പം നമ്മളോട് ഇങ്ങോട്ട് അവർ പിണങ്ങും, ഓ നിങ്ങളോ എന്നെ വിളിക്കത്തില്ലല്ലോ എത്ര നാളായി വിളിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞോണ്ട്. അപ്പം നമ്മളവർക്കിടെ വെറുതെ ഇന്നലെ നമ്മൾ കാശ് മുടക്കി ഇയാളെ വിളിച്ചിട്ട് ഉള്ള വഴക്കെല്ലാം കേൾക്കുന്നത് നാം വെച്ചേക്കാമെന്ന് ഓർക്കും. വെക്കാനല്ല, അവർ നമ്മളോട് പിണങ്ങുകയാണ്, പിണക്കം പറയുകയാണ്. എന്തിനാ? സ്നേഹമുണ്ട്. സ്നേഹം തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു വല്ലാത്ത ഏകാന്തതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ പിള്ളേരുമൊക്കെ ഈ സ്നേഹമൊക്കെ തേടി അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ പോയി നടക്കുന്നത്. ഉള്ള സ്നേഹം തിരിച്ചറിയാനായിട്ട് പറ്റുന്നത്, സ്നേഹമില്ലേ സ്നേഹമില്ലേ എന്നുള്ള പരാതികൾ മാത്രം കേട്ട് വളരുന്ന മനുഷ്യൻ അത് ഏതാണ്ടൊക്കെ സ്നേഹം തേടി തേടി പുറത്തുകൂടെ ഒക്കെ ഇങ്ങനെ നടക്കുകയാണ്. അതേസമയം നമ്മുടെ കുടുംബത്തിൽ നമുക്കുള്ള സ്നേഹം
തിരിച്ചറിയാനായിട്ട് സാധിക്കുമ്പോൾ ഈ ഏകാന്തതയുടെ വല്ലാത്ത തളർച്ചയിൽ നിന്ന്, ആരുമില്ല എന്നുള്ള ഒരു തളർച്ചയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ തളർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്, ആരുമില്ല എന്നുള്ളൊരു തളർച്ചയിൽ നിന്നുള്ളൊരു രക്ഷ. അതിന് നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് എന്താണ്? നമ്മുടെ വിശ്വാസമാണ്. കർത്താവ് നമ്മളോട് പറയുന്നത് എന്താണ്? നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മളിപ്പോൾ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചു, മനുഷ്യാവതാര രഹസ്യം ആഘോഷിച്ചു. എന്താണത്? ദൈവം നമ്മോട് കൂടെ. പക്ഷെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? കൂടെ നടക്കുന്ന ദൈവത്തെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? തിരിച്ചറിയുകയാണെങ്കിൽ എന്ത് കരുത്താണ് നമുക്ക്, എന്ത് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് പറ്റും. എൻ്റെ കൂടെ ദൈവമുണ്ടല്ലോ, പിന്നെന്താണ്, എന്താണ് പ്രശ്നം? ഞാൻ ഒരിക്കലും ഒറ്റയ്ക്കല്ലല്ലോ, എൻ്റെ കൂടെ ദൈവമുണ്ടല്ലോ എന്ന് പറയുന്ന എത്രയോ മനുഷ്യർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അത്ഭുതകരമായ സാക്ഷ്യങ്ങൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു വലിയ ബോധ്യത്തിലേക്ക് കടന്നു വരിക. നമ്മൾ ദേവാലയത്തിൽ വരുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? കൂടെ നടക്കുന്ന ദൈവത്തെ തിരിച്ചറിയാൻ. അതുകൊണ്ടാണ് വചനം വായിക്കണമെന്ന് പറയുന്നത്, പരിശുദ്ധ കൂതാശകളിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത്, കൂടെ നടക്കുന്ന ദൈവത്തെ തിരിച്ചറിയാനാണ്. നമ്മുടെ സഭയിൽ കൂതാശകളിലൂടെ നമ്മൾ ദൈവത്തെ തൊട്ടറിയുകയാണ്. പരിശുദ്ധ കുർബാന നമ്മൾ നാവിൽ സ്വീകരിക്കുമ്പോൾ ദൈവത്തെ സ്പർശിക്കുന്ന അനുഭവം ഉണ്ടാവുകയാണ്. അത് 2000 വർഷങ്ങൾക്കപ്പുറത്ത് ജീവിച്ചു മരിച്ചുപോയ അല്ലെങ്കിൽ ഉദ്ധാനം ചെയ്തു പോയ ഒരു വ്യക്തിയല്ല. ഇന്നും നിനക്ക് തൊട്ടറിയാവുന്ന സാന്നിധ്യമാണ് ഈശോ, നിന്റെ കൂടെ നടക്കുന്ന സാന്നിധ്യമാണ് ഈശോ. ആ ഒരു അവബോധത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് വലിയ ഒരു സ്നേഹത്തിൻ്റെ അനുഭവം ഉണ്ടാവുകയാണ്. ആ സ്നേഹത്തിൻ്റെ പൊതിച്ചിലിൽ നമ്മളായിരിക്കുമ്പോൾ ഈ ഏകാന്തതയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയും, നിങ്ങളുടെ മക്കളെയൊക്കെ ഈ വിശ്വാസത്തിൻ്റെ ഒരു അനുഭവത്തിൽ വളർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അവരോട് കാട്ടുന്ന വലിയ ക്രൂരതയാണ്. കാരണം എന്താണ്? ജീവിതത്തിൽ എല്ലാ വാതിലുകളും അടയുമ്പോൾ അവരുടെ മുമ്പിൽ തുറക്കാൻ വിശ്വാസത്തിൻ്റെ വാതിലില്ല. ജീവിതത്തിൽ എല്ലാവരും ഉപേക്ഷിച്ചു പോകുമ്പോൾ അവരെ പിടിച്ചു നിർത്താൻ അദൃശ്യനായ കർത്താവിൻ്റെ ആ ശക്തമായ സാന്നിധ്യമില്ല. കാരണം എന്താ? പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചില്ല, വിശ്വസിക്കാൻ പഠിപ്പിച്ചില്ല, ദൈവത്തെ വിശ്വസിക്കാൻ പഠിപ്പിച്ചില്ല. വിശ്വസിക്കാൻ നമ്മളെങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? നമ്മൾ പഠിപ്പിക്കുന്നത് നമ്മുടെ മാതൃകയിലൂടെയാണ്. നമ്മൾ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയ്ക്കായിട്ട് എല്ലാവരോട് ഒരുമിച്ചിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കണ്ടും കേട്ടുമാണ് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പ്രാർത്ഥിക്കാൻ പഠിക്കുന്നത്. അല്ലാതെ അവരെ നമ്മൾ സൺഡേ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയൊന്നുമല്ല അവർ ചൊല്ലുന്നത്. ഞാനിപ്പോഴും ചൊല്ലുന്നത് എൻ്റെ വീട്ടിൽ ചൊല്ലിക്കൊണ്ടിരുന്ന കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് ചൊല്ലിക്കൊണ്ടിരുന്ന കൊന്ത നമസ്കാരമൊക്കെയാണ് ഇപ്പോഴും തനിച്ച് ചൊല്ലുന്നത്. കാരണം അതാണ് എൻ്റെ മനസ്സിന് ഏറ്റവും ഹൃദിസ്ഥമായിട്ടുള്ളത്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിശ്വാസത്തിൻ്റെ ഒരു ദാർഢ്യം, അത് ജീവിക്കാൻ കരുത്തുള്ള ഒരു ആത്മീയത നമുക്ക് നൽകുകയാണ്. അപ്പോൾ ഈ ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടലാണ് വിശ്വാസം നമുക്ക് നൽകുന്നത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ കേരളത്തിൽ ഒത്തിരി പേര് വെള്ളമടിച്ച് നശിച്ചു പോകുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ കേട്ടു, ഈ ക്രിസ്മസിനോ ന്യൂ ഇയറിനോ ഒക്കെ 600 കോടി രൂപയുടെ മദ്യം ആണ് മലയാളി കുടിച്ചത്. ഇതെല്ലാം കൂടെ കുടിച്ച് കുടിച്ച് മലയാളി ഈ പോകുക എവിടം വരെ എത്തും? കാരണം ഈ കരളിങ്ങനെ കത്തിക്കത്തി തീരുകയല്ലേ? അതൊന്നുമില്ല, മലയാളിക്ക് ഇത് കുടിക്കണം. മലയാളിക്ക് ഇത് കുടിച്ചാലേ ഒരു സന്തോഷമുള്ളൂ അവന്. യഥാർത്ഥത്തിൽ ഈ ലഹരിയുടെ പിന്നാലെ നമ്മൾ പോകുന്നതിൻ്റെ ഒരു വലിയ കാരണം, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, എൻ്റെ ഒരു ബോധ്യം എന്നാണെന്നറിയാമോ? സന്തോഷമുള്ള സംതൃപ്തിയുള്ള കുടുംബങ്ങൾ നമുക്ക് കുറവാണ്. നമ്മുടെ കുടുംബ ജീവിതത്തിൽ, ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിൽ, ഭർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ, മക്കളുമായിട്ടുള്ള ബന്ധത്തിൽ സംതൃപ്തി കണ്ടെത്തുന്നവർ കുറവാണ്. അതുകൊണ്ട് അവരത് തീർക്കാനുള്ള പരാക്രമമാണ് ഈ ലഹരി വസ്തുക്കളുടെ എന്നല്ല പിന്നാലെ പോയി വെള്ളമടിച്ച് ബോധം കെട്ടുകഴിയുമ്പം അവന് സന്തോഷമാണ്. സാധാരണ എല്ലാവർക്കും സന്തോഷം ബോധം ഉള്ളപ്പോഴാണ്. മലയാളിക്ക് സന്തോഷം ബോധം കെട്ടുകഴിയുമ്പോഴാണ്. സന്തോഷമില്ലാതെ ജീവിക്കുന്നത് തളർച്ചയാണ് കേട്ടോ. സന്തോഷമില്ലാതെ ജീവിക്കുന്നത് തളർച്ചയാണ്. ആദ്യം നമ്മൾ പറഞ്ഞത് ഏകാന്തതയുടെ അനുഭവം തളർച്ചയാണെന്ന് പറഞ്ഞു. രണ്ടാമത് സന്തോഷമില്ലാതെ ജീവിക്കുന്നത് തളർച്ചയാണ്. സന്തോഷമില്ലാതെ ആകുമ്പോഴാണ് നമ്മൾ സന്തോഷം തേടി, ലഹരി തേടി പുറത്തോട്ട് പോകുന്നത്. ജീവിതത്തിൻ്റെ ലഹരി നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ വസ്തുക്കളുടെ ലഹരി തേടി മനുഷ്യൻ പോവുകയാണ്. നമ്മുടെ ക്രൈസ്തവ സമൂഹം കേരളത്തിൽ ദുർബലമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം മദ്യമാണ് കേട്ടോ.
മദ്യമാണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ ആൾക്കാർ മുഴുവൻ പുറത്തോട്ട് പോകുകയല്ലേ. നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ നല്ല കച്ചവടം നടത്തി ജീവിച്ചിരുന്ന സമുദായമാണ് ക്രൈസ്തവ സമൂഹം. നമുക്കിവിടെ ഇഷ്ടംപോലെ കൃഷിയിടങ്ങളുണ്ടായിരുന്നു. ഒരു കാലത്ത് ആളോഹരി ഭൂമിയിൽ ഏറ്റവും മുമ്പിൽ നിന്നത് ക്രിസ്ത്യാനികളായിരുന്നെങ്കിൽ ഇന്ന് ആളോഹരി കടത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ക്രിസ്ത്യാനികളാണ്. ആളോഹരി കടം ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ക്രിസ്ത്യാനികളാണ്. നമ്മുടെ ബാങ്ക് മാനേജർമാരൊക്കെ പറയുന്നുണ്ടല്ലോ, എല്ലാ ദിവസവും രണ്ടും മൂന്നും ക്രിസ്ത്യാനികൾ ബാങ്കിൽ വരും. എന്തിനാ? പൊരയിടം പണയം വെക്കാൻ. എന്തിനാ? പണയം വെച്ച് കാശ് കൊടുത്ത് കാശ് മേടിച്ച് പിള്ളേരെ പുറത്തേക്ക് വിടുകയാണ്. ഇങ്ങനെ പോയാൽ ക്രിസ്ത്യാനിയുടെ സമ്പത്ത് മുഴുവൻ മിക്കവാറും ബാങ്കിലാവും. നമുക്കത് യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഒരു വല്ലാത്ത പോക്കാണിത്. എന്താണെങ്കിലും കൊള്ളാം, നമ്മുടെയൊക്കെ പുരാതനമായ ക്രൈസ്തവ മേഖലകളിൽ, ക്രൈസ്തവ കേന്ദ്രങ്ങളിൽ ഇന്ന് ക്രൈസ്തവരെ ഒരു ന്യൂനപക്ഷമായെങ്കിൽ, ക്രൈസ്തവരെ തളർന്നു പോയെങ്കിൽ നമ്മൾ വേറെ ആരെയും കുറ്റം പറയണ്ട. നമ്മുടെയൊക്കെ കാർന്നോന്മാരുടെ ലക്ഷ്യബോധമില്ലാത്ത ജീവിതവും പിന്നെ മദ്യപാനവും, വെള്ളമടിച്ച് വെള്ളമടിച്ച് കുടുംബം കടപ്പെടുത്തി പണയപ്പെടുത്തി നശിച്ചുപോയ ക്രൈസ്തവ പുരാതന ക്രൈസ്തവ കുടുംബങ്ങളുടെ എണ്ണം എത്രയെത്രയാണ്. അതാണ് ക്രിസ്ത്യാനിയുടെ ശക്തി, വളരെ വലുതാണ്. ക്രിസ്ത്യാനി പരിശുദ്ധാത്മാവിൻ്റെ കൃപയുള്ളവനാണ്. അവൻ സന്തോഷത്തോടെ അഭിമാനത്തോടെ ജീവിച്ചാൽ അനേകർ ഈശോ മിശിഹായ അറിയും. അറിയാതിരിക്കാനായിട്ട് സാത്താൻ നമുക്ക് തന്ന ഒരു സാധനമാണ് ഈ കുപ്പി. കുപ്പിക്കകത്തിരുന്ന് അവൻ നമ്മളിങ്ങനെ മാടി വിളിക്കുകയാണ്, വാ ഇച്ചിരി കഴിക്ക്. അതാണ്, അത് നമുക്ക് മാത്രമാണെന്ന് തോന്നുന്നു. നമ്മുടെ സമുദായങ്ങളിൽ നമ്മൾ മാത്രമാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇങ്ങനെ കുടിച്ച് കുടിച്ച് നശിക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേർ പോലും ഇപ്പോൾ അതിൻ്റെ ഒരു തലത്തിലേക്കൊക്കെ വരികയാണ്. നമുക്ക് പ്രതിരോധിക്കാൻ പറ്റാത്ത ഒന്നായിട്ട് മാറുന്നു. കുടുംബം നശിപ്പിക്കുന്ന രീതിയിൽ വെള്ളമടിച്ച് തളർന്നു കിടക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറുകയാണ്. ഞാനൊരിക്കലും ഒരു ഇടവകയിൽ ചെന്ന് അവർക്ക് ക്ലാസ് എടുത്തു. പണ്ട് അവർക്ക് മാതാപിതാക്കൾക്ക് ക്ലാസ്സിലെത്തി കൊടുത്ത് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവം പറയാമോ? അവരെല്ലാവരും കുനിഞ്ഞിരുന്നു കേട്ടോ, അവരാരും ഒന്നും വേണ്ടിയില്ല. അത് കടത്ത് കടന്ന് പോകേണ്ട പള്ളിയാണ്, ഒരു തോടിന് ഒരു തോടിൻ്റെ തീരത്തുള്ള പള്ളിയാണ്. അപ്പം ഞാൻ തോണിക്കാരനെ പറഞ്ഞ് ചട്ടം കെട്ടി വെച്ചിരിക്കുകയാണ്. എനിക്ക് നീന്തൽ അറിയത്തില്ല, അതുകൊണ്ട് എന്നെ ആദ്യം ഇറക്കണം. കാരണം ഇതുങ്ങളെല്ലാം കൂടെ വന്ന് കയറിയാൽ ചിലപ്പോൾ എൻ്റെ കൺട്രോൾ പോവുകയും ഞാൻ ഒറ്റയ്ക്ക് വേണമെങ്കിൽ വള്ളം മറിക്കുകയും ചെയ്യും. എനിക്ക് വലിയ വിശ്വാസ പ്രതിസന്ധി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്നെ ആദ്യം അതെല്ലാം പുള്ളി റെഡിയായിട്ടിരിക്കും. ഏതായാലും ക്ലാസ് കഴിഞ്ഞ പാടെ ഞാൻ ആദ്യം വന്ന് ഇതേ കയറി അങ്ങേര് വള്ളം ഊന്നാണ്ട് തുടങ്ങിയപ്പം ആ നാട്ടിലെ സരസനായ ഒരു അച്ചായം വന്ന് കൈ കാണിച്ചു, അച്ഛാ ഞാനും കൂടെ വരുന്നുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ, അച്ഛൻ എന്നെ കൂടെ കയറ്റണം. അയാളെ കൂടെ കയറ്റി അയാളെന്നോട് പറഞ്ഞു, അച്ഛാ അച്ഛനൊരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ അനുഭവം ഏതാണെന്ന്. ഞാൻ പറഞ്ഞ് ചോദിച്ചായിരുന്നു. എൻ്റെ അച്ഛാ അങ്ങനത്തെ ചോദ്യമൊക്കെ ഞങ്ങളോട് ചോദിക്കാവോ? ഞങ്ങളുടെ ഭാര്യമാരെ കേൾക്ക ഞങ്ങളോട് ചോദിക്കാവോ? എനിക്കാണെങ്കിൽ ആകാംക്ഷ തോന്നി, എന്നതാണോ ഇയാൾ പറയാൻ പോകുന്നത്. ഉടനെ അയാൾ പറഞ്ഞതെന്നറിയാമോ, അച്ഛൻ ഈ ബിവറേജിൻ്റെ മുമ്പിലെ ക്യൂ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട്. ആ ക്യൂവിൽ അവസാനമായി നിൽക്കുമെന്നതിൻ്റെ വേദന അച്ഛൻ അറിയാവോ? ഞാൻ പറഞ്ഞു എനിക്ക് അറിയത്തില്ല, ഞാൻ നിന്നിട്ടില്ലല്ലോ. അതാ നിങ്ങൾ അച്ഛന്മാർക്കും എത്രമാർക്കും ഒന്നും സാധാരണപ്പെട്ടവൻ്റെ വേദന അറിയത്തില്ല, നിങ്ങൾ ചുമ്മാ പള്ളി നിന്ന് പ്രസംഗം പറയത്തേ ഉള്ളെന്നാണ് പുള്ളി പറയും. അപ്പം ഞാൻ ചോദിച്ചു, അല്ല അത് അത്രയും ഭയങ്കര വേദനയാണ്? ആ ഭയങ്കര വേദനയാണ്. ആ അയന അല്ല, ഇഷ്ടപ്പെട്ട ബ്രാൻഡ് തീർന്നു പോകുമെന്നുള്ള ആദി, അതിൽ അവൻ പോ അങ്ങനെ അവസാനമായിട്ട് നിൽക്കുക. അച്ഛാ അവൻ അവിടെ നിന്നുകൊണ്ട് എത്ര കൊന്തയുള്ളൂന്ന് അച്ഛനറിയാവും. ഞങ്ങൾക്ക് ഈ കൊന്ത നമസ്കാരം ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു അത് എനിക്ക് പുതിയ അറിവാകട്ടോ. അവൻ ചൊല്ലുവോ? ആ കൊള്ളാം, അവൻ ഒന്നോ രണ്ടോ ചൊല്ലും. എന്തിനാ? ഇഷ്ടപ്പെട്ട ബ്രാൻഡ് തീർന്നു പോകും അല്ലേ മാതാവേ. ഇതാണ്. അത് കഴിഞ്ഞ് കുരിശിൻ്റെ വഴി പ്രാർത്ഥനയും വേണമെങ്കിൽ എത്തിക്കും. എല്ലാം കഴിഞ്ഞ് വേണ്ട നൊവേന പ്രാർത്ഥനയും ചൊല്ലും. കാരണം എന്നാ, എന്നാ നല്ല തങ്കപ്പെട്ട മനുഷ്യനല്ലേ, ഇത്രയും പ്രാർത്ഥന ആ ക്യൂവിൽ നിന്ന് ചൊല്ലുന്ന ഒരുവനെയാണ് നമ്മൾ കുടിയൻ കുഴപ്പക്കാരൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്നിട്ട് അവസാനം ഇയാൾ മന്ദം മന്ദം നടന്ന് അവിടെ ചെന്ന് ഇയാളുടെ ഇഷ്ടമുള്ള ബ്രാൻഡിൻ്റെ പേര് പറയും. കടക്കാരൻ ഒന്ന് അമാന്തിക്കും. അയാൾ വേണേൽ ഒന്നുകൂടെ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞപ്പോൾ കണക്കാരൻ്റെ മുഖം പ്രസാദിച്ചു. എന്താ രണ്ട് കുപ്പിയും കൂടെ മിച്ചമുണ്ട് കേട്ടോ, ചേട്ടന് ഭാഗ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു കുപ്പി എടുത്ത് കൊടുത്തുക്കുമ്പോൾ ആ കുപ്പി നെഞ്ചോട് ചേർത്ത് പിടിച്ചൊന്ന് മണപ്പ് അതിൻ്റെ അടപ്പൊന്ന് മണത്ത് നോക്കും. അന്നേരമുള്ള സന്തോഷമുണ്ടല്ലോ, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് ഇയാളെന്നെ പറഞ്ഞു പഠിപ്പിക്കുകയാണ്.
അതാണ് ഈ നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത. നമുക്ക് കുടിക്കുക പോലും വേണ്ട, ഈ കുപ്പി മണത്താൽ മതി എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് ബോധം കടണം, എന്നാലേ നമുക്ക് സന്തോഷമുള്ളൂ. അതാണ് നമ്മുടെ അവസ്ഥ. അങ്ങനെ അങ്ങനെ നശിച്ചു പോകുന്ന, തളർന്നു കിടക്കുന്ന ഒരു സമൂഹമല്ലേ പ്രിയപ്പെട്ടവർ? എനിക്ക് ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്, ഇൻഡുപ്പാപ്പയ്ക്ക് ഒരു ആനയുണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചുമ്മാ ഇരിക്കുക, ചരിത്രമൊക്കെ പറഞ്ഞു, എൻ്റെ വല്യപ്പൻ്റെ അപ്പൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ പോയി. ഇപ്പം നിങ്ങൾ എന്നാ, അമ്മക്ക് പിള്ളേരുമില്ല, ഉള്ളവരോ ഉള്ളവരോ ഇവിടെ ഇല്ല, അങ്ങനെ ദൂരെയും കണ്ട, എന്നാൽ അങ്ങോട്ട് പോയിരുന്നോ, അങ്ങോട്ട് പോയി അവിടെ എങ്ങനെ ജീവിക്കാൻ, അവിടെ ആ വീടിനകത്ത് അറിഞ്ഞിരിക്കണം, പിന്നെ അങ്ങളിങ്ങ് പോകുന്നു. ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്, ഒറ്റയ്ക്ക് ജീവിക്കുന്ന അവസ്ഥയാണ്. അതാണ് നമ്മുടെയൊക്കെ, നമ്മൾ ആ രീതിയിൽ നോക്കിയാൽ തളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. നമ്മൾ തിരിച്ചറിയുന്നില്ല ഇത്. നമ്മളിപ്പോഴും പള്ളിയും പെരുന്നാളും വെടിക്കെട്ടും ചെണ്ടമേളവും ഒക്കെ നടത്തി അങ്ങനെ ഗംഭീര പരിപാടിയായിരുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചുമ്മാ അങ്ങ് പോവുക. അടിസ്ഥാന കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മുടെ മക്കളെയൊക്കെ വിവാഹപ്രായമെല്ലാം കണ്ടമാനം കടന്നുപോയി, തളർന്നുപോയ ഒരു സമൂഹമല്ലേ നമ്മൾ? ഇപ്പം വലിയ ചെറുപ്പക്കാരൊക്കെ, നമ്മുടെ ഇടയിലെ ചെറുപ്പക്കാർക്ക്, ദമ്പതികൾക്ക് മക്കളില്ലാത്ത അവസ്ഥ എത്രയോ പേർക്ക്. കാരണം എന്താ, എല്ലാ കണക്കൂട്ടലുകളും നടത്തി 36-ാമത്തെ വയസ്സിൽ അവൻ പെണ്ണ് കിട്ടി. 29 വയസ്സുള്ള പെണ്ണിനെയാണ് അവൻ കിട്ടിയിരിക്കുന്നത്. അവസാനം മെഴുകുതിരിയുമായിട്ട് നടക്കുകയാണ് എല്ലായിടത്തും, കൊച്ചുണ്ടാണേ കൊച്ചുണ്ടാണേ എന്ന് പ്രാർത്ഥിച്ച്. അതായത് നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കുന്ന ഒരു ഒരു ശിക്ഷണവും ഒരു ദിശാബോധവും പ്രത്യാശയിലേക്ക് അവരെ നയിക്കുന്നില്ല. തളർന്നു കിടക്കുന്ന ഒരു സമൂഹത്തിൻ്റെ സർവലക്ഷണങ്ങളും നമ്മൾ കാണിക്കുന്നുണ്ട് എന്ന് നമ്മളൊന്ന് തിരിച്ചറിവ് ഇപ്പോഴെങ്കിലും ഉണ്ടായാൽ പ്രിയപ്പെട്ടവരെ രക്ഷയുണ്ട് കേട്ടോ. ഇപ്പോഴെങ്കിലും ഉണ്ടായാൽ, ഇനിയും വൈകിപ്പോയാൽ നമ്മൾ തീരും കേട്ടോ. കാരണം നിങ്ങൾക്കറിയാമല്ലോ, 14% ജനന നിരക്കും 19% മരണനിരക്കും ഉള്ള ഒരു വിചിത്ര സമൂഹമാണ് കേരള ക്രൈസ്തവ സമൂഹം. 14% ജനന നിരക്കും 19% മരണനിരക്കും ഈ പോകുവായ ഈ പള്ളിയിലൊക്കെ ഇരിക്കാൻ ആര് കാണും കുറച്ച് നാൾ കഴിയുമ്പോൾ? അതെല്ലാം നമ്മൾ ചിന്തിക്കണം. നമുക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. അതുകൊണ്ട് തളരുന്ന ഒരു സമൂഹത്തിൻ്റെ ഒരു ഒരു ലക്ഷണം, അതായത് പ്രത്യാശിക്കാനായിട്ടൊന്നുമില്ല, നമ്മൾ വ്യക്തികളെന്നുള്ള നിലയിൽ സന്തോഷമില്ലാതെ ജീവിക്കുന്ന അവസ്ഥ. ശരിക്കും നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ സന്തോഷം അനുഭവിക്കുന്ന എത്ര പേരുണ്ട്? സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്ന എത്ര പേരുണ്ട്? അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഒരുമിച്ച് കൂടി വർത്തമാനം പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട്? ഞാൻ എല്ലാ പ്രഘോഷണങ്ങളിലും ഞാനത് ആൾക്കാരോട് ചോദിക്കാറുണ്ട്. കാരണം ഇതൊക്കെയല്ലേ പ്രിയപ്പെട്ടവർ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈശോയിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയും നമുക്ക് വീട്ടിലൊന്ന് ഒരുമിച്ച് കൂടി സ്നേഹമായിട്ടൊരിച്ചിരി വർത്തമാനം പറയാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ, അതെന്തോ ഒരവസ്ഥയാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് പറയാറുണ്ട്, ചിലര് ദുഃഖ വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് നടപ്പ്. ഉയർപ്പ് ഞായറാഴ്ചകളുണ്ട് കേട്ടോ. ദുഃഖ വെള്ളിയാഴ്ച മാത്രമേ ഉള്ളെന്ന് പറഞ്ഞിട്ട് കുരിശു മേന്തി നടക്കുകയാണ് അതിന്. ഓ, എനിക്ക് എന്ത് എനിക്ക് തന്നെ ഈ കുരിശു വന്നല്ലോ, എന്നെ ആരെല്ലാം കാണാൻ വന്നതാ, എന്നിട്ട് ഈ കുരിശു തന്നെ എൻ്റെ തലേ വീണല്ലോ. എത്ര വർഷമായി കുരിശു വീണിട്ട്? 39 കല്യാണം കഴിഞ്ഞ് 39 ഇപ്പോഴും ഇതും പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും കുരിശിൻ്റെ വഴിയാണ്. വല്ല കാര്യമുണ്ടോ? നമുക്ക് ഉയർപ്പ് ഞായറാഴ്ചയുടെ സന്തോഷത്തിൽ എന്തുകൊണ്ടാണ് ജീവിക്കാൻ പറ്റാത്തത്? അപ്പോൾ ഒരു സന്തോഷമില്ലാതെ ജീവിക്കുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് തളർച്ചയാണെന്ന് തിരിച്ചറിയണം. നമുക്ക് സന്തോഷമാകാതിരിക്കാൻ പറ്റും. നമുക്കുള്ള നന്മകളൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞ് സന്തോഷിക്കാനായിട്ട് സാധിക്കും. തമാശകൾ പറയാനായിട്ട് സാധിക്കും. പൊട്ടിച്ചിരികൾ ഉയരുന്ന കുടുംബങ്ങളായി നമുക്ക് ഓരോരുത്തരുടെയും കുടുംബങ്ങൾ മാറാനായിട്ട് പറ്റും. നല്ല തമാശകളൊക്കെ പറയണം വീട്ടിൽ വന്ന്. നമ്മൾ ഈ ആണുങ്ങൾക്ക് പ്രത്യേകിച്ചും, ഈ സുറിയാനി ക്രിസ്ത്യാനി ആണുങ്ങൾക്ക് പ്രത്യേകിച്ച്, നമുക്ക് യഹൂദന്മാരുടെ നിന്ന് കിട്ടിയതാണെന്നാണ് പറയുന്നത്. എന്നതാ, ഒരു വല്ലാത്ത ഗൗരവബോധം. ചിരിക്കുകയല്ല, വർത്തമാനം പറയുകയല്ല, വീട്ടിൽ കയറിയ ഭയങ്കര നിശബ്ദത. കെട്ടിയോളമാർ പറയുന്നത്, ഓ അങ്ങേർക്ക് വീട്ടിൽ വന്നാൽ നാക്കില്ല, പുറത്തിറങ്ങിയ ഭയങ്കര അട്ടഹാസവും ചിരിയുക, കൂട്ടുകാരെ കണ്ടാൽ പിന്നെ ഭയങ്കര ബഹളാ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇയാൾ ഒന്നും മിണ്ടത്തില്ല. പലപ്പോഴും നമുക്ക് ഇതൊക്കെയാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയൊരു പ്രശ്നം. കുടുംബങ്ങളിൽ നമുക്ക് ഒരപ്പൻ്റെ ഒരു സ്ഥാനം, ഒരപ്പൻ്റെ സ്ഥാനം എന്താണ്? ഹൃദ്യത കൊടുക്കുക എല്ലാവർക്കും. എല്ലാവരെയും ഹൃദ്യതയോടുകൂടി കൊണ്ടുപോവുക. അവരോടൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ്, മക്കളോടൊക്കെ ഇച്ചിരി വർത്തമാനമൊക്കെ പറഞ്ഞ് കുറച്ച് എല്ലാവരെയും നമ്മളൊരു സുരക്ഷിതത്വത്തിൽ കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരവസ്ഥ. അതെല്ലാം കൂടെ ആകുമ്പോഴാണ് കുടുംബങ്ങൾ ഒരു ആത്മീയമായ
ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുന്നത്. അല്ലെങ്കിൽ നമുക്കൊരിക്കലും ആത്മീയതയുണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലെ തളർച്ചകൾ തിരിച്ചറിയുക ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.